ഹായ് ഓൾ, എല്ലാവർക്കും 1 2 3 കിച്ചണിലേക്ക് സ്വാഗതം. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് അലക്കിയ തുണികളൊക്കെ എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണ മാനുവൽ വാഷിംഗ് മെഷീനകത്ത് ഉണക്കിയെടുക്കാൻ വേണ്ടി സെപ്പറേറ്റ് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ എങ്ങനെയാണ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അലക്കിയ തുണികളൊക്കെ ഉണക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഇത് അലക്കി വെച്ചിരിക്കുന്ന തുണികളാണ്, വൈറ്റ് തുണികളാണ്. ഇതൊക്കെ ഉജാല മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടി ആദ്യം നമ്മൾ ഉജാലയൊക്കെ മുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സിനെ വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വാഷിംഗ് മെഷീനകത്ത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് നല്ല പോലെ ഉണക്കിയെടുക്കേണ്ടതുണ്ട്. വെളുത്ത തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അലക്കി വേണം ഇതിൽ ഉണക്കിയെടുക്കാനായിട്ട്. അതിൽ ഇപ്പോൾ നമുക്ക് ഉജാലയൊക്കെ മുക്കാനാണെങ്കിൽ സെപ്പറേറ്റ് തന്നെ ഉജാല മുക്കിയതിന് ശേഷം വേണം ഉണക്കിയെടുക്കാനായിട്ട്. അതിപ്പോൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ വാഷിംഗ് മെഷീനകത്ത് വസ്ത്രങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ഓൺ ചെയ്യാനാണ് ഉള്ളത്. അപ്പോൾ ഓൺ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് പവർ ബട്ടനാണ് ഓൺ ചെയ്യേണ്ടത്. സാധാരണ നമ്മൾ വസ്ത്രങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് അലക്കാനിടുമ്പോൾ പവർ ബട്ടൺ തന്നെയായിരിക്കും ആദ്യം പ്രസ് ചെയ്യുന്നത്. പവർ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ബട്ടണും കൂടി പ്രസ് ചെയ്താലാണ് ഇത് ഓണായി കിട്ടുന്നത്. പിന്നെ 45 മിനിറ്റ് നേരം അലക്കി എടുക്കും. വാഷിംഗ് മെഷീൻ തന്നെ അലക്കി ഓട്ടോമാറ്റിക്കായിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി ആദ്യം പവർ ബട്ടന് ഓൺ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് സ്പിൻ ബട്ടനാണ് ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൽ കുറേ ബട്ടൺസൊക്കെ കാണുന്നുണ്ടല്ലോ. അതിൽ സ്പിൻ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 12 മിനിറ്റ് കാണിക്കുന്നുണ്ട്. അതിന് ശേഷം സ്റ്റാർട്ട് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. 12 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അലക്കിയ വസ്ത്രങ്ങളൊക്കെ നല്ല പോലെ ഉണക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ പ്രസ് ചെയ്തതേ ഉള്ളൂ. ഇത് സ്റ്റാർട്ടായി വന്നിട്ടൊന്നുമില്ല. ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് ഓട്ടോമാറ്റിക്കായി സ്റ്റാർട്ടായി നല്ല പോലെ ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വാഷിംഗ് മെഷീനകത്ത് അലക്കിയെടുക്കുമ്പോൾ കളറൊക്കെ ഇളകുന്ന പോലത്തെ വസ്ത്രങ്ങളൊന്നും ഇടാറില്ല. എല്ലാം ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാ ഡ്രസ്സിലും അപ്പുറമായിട്ട് കളറൊക്കെ പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണക്കിയെടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കളറ് ഇളകുന്ന വസ്ത്രങ്ങളൊക്കെ അലക്കി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും ഉണക്കിയെടുക്കുമ്പോൾ ഇതിനകത്ത് ഒന്നിച്ചിട്ട് ഉണക്കിയെടുക്കാൻ പാടില്ല. സെപ്പറേറ്റ് ആയി തന്നെ അത് ഉണക്കിയെടുക്കേണ്ടതാണ്. വാഷിംഗ് മെഷീനിൽ ഏകദേശം 8 or 9 മിനിറ്റ് ആവുമ്പോഴാണ് ഇത് നല്ല പോലെ ഓണായി കിട്ടുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 12 മിനിറ്റിൽ നമുക്ക് ഓണായി കിട്ടുകയില്ല. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നല്ല പോലെ ഓണായി നമ്മുടെ വസ്ത്രങ്ങളൊക്കെ ഉണക്കി വരുന്നത്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് കംഫർട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതുമാത്രമല്ല ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് ലിക്വിഡ് ഡിറ്റർജൻറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ.